ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന പൊട്ടറ്റോ സ്മൈലി കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അര കിലോ പുഴുങ്ങിയ പൊട്ടറ്റോയായത്. ഇതിന്റെ തൊലി നമുക്ക് കളയണം. നന്നായിട്ട് പുഴുങ്ങണം. മുഴുവനെ ഇട്ട് പുഴുങ്ങിയാൽ മതി. അപ്പോൾ ആ വെള്ളമൊന്നും കാണില്ലല്ലോ. ഇതെല്ലാം തൊലി കളഞ്ഞു. നമ്മൾ തൊലിയും ഈ ചെറിയ സാധനങ്ങളൊക്കെ അങ്ങ് കളഞ്ഞ് വൃത്തിയാക്കണം. ഇതൊക്കെ കളഞ്ഞ് ഇനി ഇത് നമുക്കൊരു പൊട്ടറ്റോ മാഷർ വെച്ച് നല്ലതായിട്ട് മാഷ് ചെയ്യണം. ഒട്ടും കട്ടയരുത്. നമ്മൾ നന്നായിട്ട് മാഷ് ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്തേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിടണം. കളറിന് വേണ്ടി ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇടുക. മഞ്ഞപ്പൊടി ഓപ്ഷനല്ല, വേണമെങ്കിൽ ഇട്ടാ മതി. ഇനി നമുക്ക് കോൺഫ്ലവർ ഇടണം. ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. മൂന്ന് ടേബിൾ സ്പൂൺ പോരാ. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇടണം കോൺഫ്ലവർ. അപ്പൊ നമുക്ക് കട്ടയുണ്ട്, ഉടച്ചുടച്ച് പോകാതാ. നമുക്കിത് ചപ്പാത്തിയുടെ ഡോ പോലെ നല്ല ഡോ ആക്കണം. 1/2 കിലോയ്ക്ക് ഒരു 6 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വേണം. അപ്പൊ നമ്മൾ 5 ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി 1 ടേബിൾ സ്പൂൺ കൂടെ മതി. നമ്മുടെ കയ്യെ പറ്റുന്നതൊക്കെ വളരെ കുറെ. അതാ കണക്ക് കോൺഫ്ലവറിന്റെ. പൊട്ടറ്റോയുടെ വലിപ്പം വെച്ചാൽ ഒരു മീഡിയം പൊട്ടറ്റോയ്ക്ക് 1 ടേബിൾ സ്പൂൺ വെച്ചങ്ങ് ഇട്ടാ മതി. ഇല്ല എങ്കിൽ നിങ്ങൾ ഇത് പാകം നോക്കിയാ മതി. ഇതിപ്പോ കണ്ടോ കറക്റ്റ് പാകമായി. കയ്യൊന്ന് കഴുകിയിട്ട് വരാം. ഇപ്പൊ കയ്യൊക്കെ നല്ല വൃത്തിയായി. ഇനി
ഇതിനകത്തേക്ക്. ഇത് ഓപ്ഷനല്ല. ഞാൻ സ്വല്പം കുരുമുളക് പൊടി ഇടും. ഇത് ഓപ്ഷനല്ല, വേണമെന്നില്ല. ഗ്യാസൊക്കെ ഉണ്ടല്ലോ പൊട്ടറ്റോയ്ക്ക്, അതുകൊണ്ടാണ്. ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ഓയില്. ഏത് ഓയിലാന്ന് വെച്ചാൽ അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് കുഴയ്ക്കാം. അപ്പോൾ ദേ നമ്മളെ കയ്യെ പറ്റുകേ ഇല്ല. അപ്പം ആ കോൺഫ്ലവർ പാകമായി എന്നുള്ളതിൻ്റെ കണക്കാ. ഇനി നമുക്ക് ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഇതിൽ സ്വല്പം എണ്ണമയം പരത്താം. ഇത് ഞാൻ ഒന്നിച്ചെടുക്കുന്നില്ല, കുറേശ്ശേ എടുക്കാം. ഒരു ഹാഫ് എടുത്തു. കുറച്ചേ ഉള്ളെങ്കിൽ ഒന്നിച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഒരുപാടുള്ള കാരണം ഒരു ഹാഫ് എടുത്തു. ഈ റോളയിലും ഒക്കെ ഒരു സ്വല്പം എണ്ണ വരുത്തണം. ഇത് നമുക്കിതൊന്ന് പരത്താം. ഇതുപോലൊരു കട്ടർ വെച്ചിട്ടോ അല്ലെ ഒരു അടപ്പോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മുറിക്കണം. ഇനി നമുക്ക് ഇതേമാതിരി ഒരു സ്ട്രോ വെച്ചിട്ട് സ്മൈലിയുടെ കണ്ണ് എടുക്കാം. അപ്പൊ ഇതിലിങ്ങനെ കയറും. അത് നമ്മളിങ്ങനെ അമർത്തി ഇങ്ങ് എടുക്കണം വെളിയിലേക്ക്, കണ്ടില്ലേ. പിന്നെ നമുക്ക് ഇതെല്ലാം കൂടെ വീണ്ടും എടുത്ത് ഇതേമാതിരിയാക്കാം. ഇനി ഇതേമാതിരി ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ മേപ്പോട്ട് വേണം. നമ്മൾ കുറച്ചൊന്ന് താഴോട്ടൊന്ന് വലിക്കണം. അത് ഇതേമാതിരി ഇങ്ങനെയുള്ള സ്പൂണ് തന്നെ എടുക്കണം. ഇനി ബാക്കിയും കൂടെ ഇതേമാതിരി കുഴച്ചുരുട്ടി എടുക്കാം. ഇതെല്ലാം നമ്മളൊരു പ്ലേറ്റിലെടുത്തു. ബാക്കിയും നമുക്കിതുപോലെ ചെയ്യാം. ഒരുപാട് കനം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എണ്ണ അടുപ്പേ വെക്കാം. എണ്ണ മൂക്കട്ടെ. ഇപ്പൊ എണ്ണ മൂത്തു, നമുക്ക് അടുപ്പയിലേക്ക് ഇടാം. ഒന്ന് മൂത്തിട്ട് കോരാം.
ഇനി നമുക്ക് ഇത് കോരി എടുക്കാം. നല്ല ക്രിസ്പി ആകുമ്പോ കോരി എടുക്കാം. ഇനി അടുത്തതും ഇടാം. ഇനി നമുക്ക് അടുത്തതും ഇടാം. ഇതേപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമ്മളുടെ സ്മൈലി, പൊട്ടറ്റോ സ്മൈലി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.